Hi all, welcome back to our channel. ഇത് ജാക്കിൻ്റെ A to B വരുന്ന പവർ മെഷീനാണ്. നമുക്ക് ഇന്ന് ഇതിൻ്റെ റിവ്യൂ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ജാക്കിൻ്റെ ഇപ്പോൾ നമുക്ക് നോർമലി യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും ടോപ്പായിട്ട് വരുന്ന ഒരു മോഡലാണ്. A to B എന്നാണ് മോഡലിൻ്റെ പേര്. ജാക്ക് F5ന് ശേഷം വരുന്ന മോഡലാണിത്. F4 ഇപ്പോൾ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് അതിന് പകരം വന്നിട്ടുള്ളതാണ് F5. അതും കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ് A to B. അപ്പോൾ ജാക്ക് A to Bക്കും F5നും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഓട്ടോ ട്രിമ്മിങ് ഉണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഓട്ടോമാറ്റിക് ട്രിം ചെയ്ത് നൂല് കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ സെപ്പറേറ്റ് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യേണ്ടി വരുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കിത് ഇത്രയും വലിയ ഒരു സ്റ്റാൻഡോട് കൂടിയിട്ടാണ് ഈ മെഷീൻ വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഈ മെഷീനിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു മെഷറിങ് ഇത് ടൈപ്പും വരുന്നുണ്ട്. ഒരു 1 മീറ്റർ വരെയുള്ള മെഷർമെൻറ്റ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. നമുക്ക് ബോബിനുകൾ പിന്നെ ചോക്കൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാൻ പറ്റിയ ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കാരിയർ ബോക്സും കൂടി ഉണ്ട്. ഇതിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് മെഷീൻ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ 3 സ്ക്രൂ ഡ്രൈവറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു 3 ബോബിൻ കിട്ടുന്നുണ്ട്. ഒരു 3 ബോബിൻ കേസും കിട്ടുന്നുണ്ട്. പിന്നെ ഒരു പ്രഷർ ഫൂട്ടും ഉണ്ടാവും. ഈ 3 സൈസിലുള്ള സ്ക്രൂ ഡ്രൈവറുകളാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ പ്രഷർ ഫൂട്ട് ഉണ്ടാവും. ഇതിൻ്റെ കൂടെ കിട്ടുന്ന പ്രഷർ ഫുട്ട് ഇതാണ്, നോർമൽ പ്രഷർ ഫുട്ടാണ്. നമുക്ക് ഇങ്ങനത്തെ പവർ മെഷീനിലൊക്കെ നോർമൽ സ്റ്റിച്ചിങ് ആണ് ചെയ്യാൻ പറ്റുള്ളൂ. 6 ആക്സ് സ്റ്റിച്ചിങ് ലോക്കിങ്ങോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് അതിൻ്റെ കൂടെ വരുന്നൊരു ഫിംഗർ ഗാർഡാണ് വരുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടക്കത്തിൽ നമുക്ക് അത്ര സ്പീഡ് പറ്റില്ല എന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ കൈയൊക്കെ ഒന്ന് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിംഗർ ഗാർഡാണ് ഇതിൽ വരുന്നത്. പിന്നെ ഒരു ബോബിനും ഒരു ബോബിൻ കേസും വരും. ഇത്രയാണ് ഇതിൻ്റെ കൂടെയുള്ള കിറ്റിൽ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ബോബിൻ കേസും ബോബിനൊക്കെ സെപ്പറേറ്റ് നമ്മൾ മേടിക്കണം കേട്ടോ. അതായത് വേറെ മെഷീൻ്റെ ഒന്നും ഇതിൽ യൂസ് ചെയ്യരുത്. സ്റ്റിച്ചിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ബോബിൻ വരുന്നത്. ബോബിൻ കേസിനും കുറച്ചൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതിൽ ചെറിയൊരു പണിയുള്ളത് നൂല് കോർക്കലാണ്. എന്നാൽ അത്ര പ്രശ്നമൊന്നുമില്ല. നമുക്കത് ഒന്ന് പ്രാക്ടീസ് ആയാൽ ശരിയാവുന്നേ ഉള്ളൂ. 2 സ്പൂള് വരുന്നുണ്ട് നൂല് കോർക്കാനുള്ളത്. പിന്നെ ഇത് നമുക്ക് ബോബിനിൽ നൂല് ചുറ്റാനുള്ളതാണ്. നമുക്ക് ഓരോ തവണയും ചുറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് നൂല് ചുറ്റിയെടുക്കാൻ പറ്റും. ഇതെല്ലാം നമുക്ക് നൂല് പോകേണ്ട വഴികളാണ്. ഇതാണ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യണത്. ഇവിടെയാണ് നമുക്ക് സ്റ്റിച്ച് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. 5 വരെ നമുക്ക് സ്റ്റിച്ച് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കെട്ടിടാനുള്ളതാണ്. അതായത് ഇതിലിങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും സ്റ്റിച്ചിങ് നിർത്തുന്ന സമയത്തും നമുക്ക് കെട്ടിട്ട് കൊടുക്കാൻ പറ്റും. ഇതാണ് പിന്നെ ഇതിൻ്റെ ഒരു മോണിറ്റർ പോലെ വരുന്നത്. നമുക്ക് സ്പീഡൊക്കെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിൽ ഒരു കോഡ് വരുന്നുണ്ട്. ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. പക്ഷെ നമ്മളിതങ്ങനെ ഓഫ് ചെയ്യാറില്ല. നമ്മൾ പ്ലഗിൽ തന്നെയാണ് ഓഫ് ചെയ്യാറുള്ളൂ. ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മളിതിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ക്ലിപ്പിലോട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ മെഷീൻ്റെ ഈ ഒരു ഭാഗം മറച്ചു കൊടുക്കാൻ പറ്റും. അവിടെയാണ് നമ്മൾ ഓയിൽ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ 2 കൈ കൊണ്ട് പിടിച്ചിട്ട് ഒന്ന് ഉള്ളിലോട്ട് ഇട്ടിട്ട് വേണം ഒന്നിങ്ങനെ മറച്ചു കൊടുക്കാൻ. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് ചെയ്യാനൊരു സംഭവമുണ്ട്. ഈ മെഷീൻ്റെ ഈ ബോഡി ചെന്ന് താഴെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ ഉള്ളത്. ഒന്ന് ജസ്റ്റ് കൈ വെച്ചൊന്ന് അങ്ങനെ മറച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ കാണാം. ഇതിലാണ് നമ്മൾ ഓയിലിട്ട് കൊടുക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ഓയിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് 1 ടൈം നമ്മളിതിൽ ഓയിൽ നിറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ യൂസ് അനുസരിച്ചിട്ട് അത് ചീത്തയാകുമ്പോൾ മാത്രം റീഫിൽ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പോർഷനിലെങ്കിലും ഓയിൽ ഉണ്ടാവണം. അതുപോലെ നമ്മൾ യൂസ് അനുസരിച്ചിട്ട് ഇതിൻ്റെ കളറ് മാറി മാറി വരും. ഈ ലോയുടെ അവിടെ ഈ ലോയുടെ ഹൈഡ് മിഡിലായിട്ട് വേണം ഓയിൽ നിൽക്കാൻ. പിന്നെ നമ്മൾ ഓരോ ദിവസവും സ്റ്റിച്ചിങ് കഴിയുന്ന സമയത്ത് ഇതൊന്ന് തുറന്നിട്ട് ഇവിടെ എന്തെങ്കിലും പൊടിയോ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മെഷീൻ എപ്പോഴും നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് നാൾ കേടുകൂടാതെ നിൽക്കുന്നതാണ്. സ്റ്റിച്ചിങ് സ്മൂത്ത് ആൻഡ് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഓയിൽ ഫുൾ ടൈം ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ മെഷീൻ നല്ല സ്മൂത്തായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും. ഈ ഓയിൽ കളയേണ്ട സമയത്ത് ഇവിടെ ആ ബ്ലാക്ക് ഒരു പോർഷൻ ഉണ്ടല്ലോ,
അപ്പോൾ താഴെ ഒരു പാത്രം എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ആ ഒരു സാധനത്തിൻ്റെ അവിടെയായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു നോബ് ഊരിയിട്ടുണ്ടെങ്കിൽ ഓയിൽ അതിൽ കൂടെ കളയാൻ പറ്റും. എന്നിട്ട് വീണ്ടും അത് അടച്ചു വെച്ചിട്ട് റീഫിൽ ചെയ്ത് കൊടുത്താൽ മതി. ഓയിലെല്ലാം ഓട്ടോമാറ്റിക് ഇതിൽ കൂടെ വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഒരു പവർ പ്ലഗ് അത്യാവശ്യമാണ്. നമ്മൾ പവർ പ്ലഗ് ഇവിടെ കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അത് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ വേറെ ഫിറ്റിങ്ങിൽ നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഇവിടെ ഒരു കോഡുണ്ട്, ഈ ഭാഗത്തായിട്ടൊരു കോഡുണ്ട്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഭാഗം നമ്മൾ ഒരു തവണ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി ഷോപ്പിൽ നിന്ന് കൊടുക്കുന്ന സമയത്ത് ഇൻസ്റ്റലേഷൻ ടൈമിൽ. വേറെ ഒന്നും നമുക്ക് എപ്പോഴും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് മാത്രമാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് ഈ പവർ പ്ലഗ് ഓൺ ചെയ്യുക, അത് ഓഫ് ചെയ്തിടുക, അത് ഊരിയിടുക, അത് മാത്രമേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അത് ഓൺ ചെയ്ത് ഒരു സെക്കൻഡ് നേരം ഇതൊന്ന് തനിയെ ഒന്ന് വർക്കാവും, ഒരു സ്റ്റിച്ച് ഒന്നിങ്ങനെ വർക്കാവും, എന്നിട്ടാണ് ഇത് വർക്കിംഗ് മോഡിലോട്ട് വരാം. ഇതിനിതാ ഒരു ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റ് നമുക്ക് ഓഫ് ചെയ്തിടാൻ പറ്റും. വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓഫ് ചെയ്തിടാൻ പറ്റും ലൈറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ ലൈറ്റ് എപ്പോഴും ഓൺ ചെയ്തിടാറുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമുക്കിതാ ഇതിൽ പ്ലസ്സിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് 4500 കിടക്കുന്നത്. 5000 വരെ നമുക്ക് സ്പീഡ് കൂട്ടാൻ പറ്റും. 200 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കിതാ കൂട്ടാൻ പറ്റും. അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു ടേബിൾ ടോപ്പിൻ്റെ റിവ്യൂ ചെയ്തിരുന്നു, അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അത് നമുക്കൊരു ഹോം യൂസിനാണ് പറ്റുള്ളൂ, ഇതൊരു ഇൻഡസ്ട്രിയൽ എന്നല്ല നമ്മൾ പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലൊക്കെ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് ഈ ഓട്ടോ ട്രിമ്മിങ് ഓഫ് ചെയ്തിടണമെങ്കിലാണ് ഈ ബട്ടൺ വേണ്ടത്. കണ്ടോ, അപ്പോൾ ഈ അറ്റത്തൊരു ചുമപ്പ് ഇത് പോയത് കണ്ടോ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഓട്ടോ ട്രിമ്മിങ് ഓഫാണെന്നാണ്. അത് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് ഓട്ടോ ട്രിമ്മിങ് ഓണാണ്. പിന്നെ ഇത് നമുക്ക് ഇതിപ്പോൾ നമ്മുടെ ഇത് താഴെയല്ലേ ഈ ഒരു ഇത് കിടക്കുന്നത്, അപ്പോൾ നമ്മളെപ്പോഴും തയ്ച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ സൂചി എപ്പോഴും താഴ്ന്നായിരിക്കും ഇരിക്കുക. ഈ സൂചി എപ്പോഴും താഴ്ന്നായിരിക്കും തയ്ച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇരിക്കുക. അത് സെറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ബട്ടൺ. ഇത് ഇപ്പോൾ ഇത് മുകളിലാണെങ്കിൽ നമ്മൾ തയ്ച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും സൂചി മുകളിലായിരിക്കും വന്നിക്കുക. താഴോട്ടാക്കിയിട്ടുണ്ടെങ്കിൽ സൂചി എപ്പോഴും താഴോട്ടായിരിക്കും വന്നിക്കുക. ബാക്കിയുള്ള ഇതൊക്കെ നമുക്ക് പ്രോഗ്രാമിങ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്, അത് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. റീസെറ്റ് ചെയ്യാനും അങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു നോർമൽ ഫൂട്ടാണ്, പക്ഷെ ഞാനിതിനൊരു എക്സ്ട്രാ ഫൂട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഫൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് സിബിൻ്റെയും പൈപ്പിങ്ങിൻ്റെയൊക്കെ ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കിയിട്ട് അങ്ങോട്ട്, ഇതിപ്പോൾ നോർമലുള്ള ഫൂട്ട് പോലെയാണ് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് 2 കട്ടിങ് ഉണ്ടോ, നമ്മൾ ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്കത് സിബിങ്ങിൻ്റെയും പൈപ്പിങ്ങിൻ്റെയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ 3 in 1 ആയിട്ട് വരുന്ന ഒരു ഫൂട്ടാണിത്. അപ്പോൾ ഞാൻ ഈ ഫൂട്ടാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇതൊരു 350 rupees കൊടുത്തിട്ട് ഞാൻ എക്സ്ട്രാ മേടിച്ചതാണ്. ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്, എനിക്ക് ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് അത് കറക്റ്റ് കാണിക്കാൻ പറ്റാത്ത കേട്ടോ. ഒന്നിങ്ങനെ ലൂസാക്കി കൊടുത്താൽ മതി, എന്നിട്ട് ഇത് ഇങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഇതൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് ഈ ഫൂട്ടൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുത്താൽ മതി. ഇത് സെൻറ്ററിലാണല്ലോ, ഈ സ്ക്രൂ സെൻറ്ററിലാകുമ്പോൾ നമുക്ക് നോർമൽ സ്റ്റിച്ചാണ് വരാം. നമ്മളൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് ഈ അറ്റത്തോട്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ സൈഡിലെ ഇത് പൈപ്പിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ അറ്റത്തോട്ടാണെങ്കിൽ ഈ സൈഡിലെ പൈപ്പിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എപ്പോഴും ഫൂട്ട് മാറ്റിയിടേണ്ട ആവശ്യം വരില്ല. സെൻറ്ററിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോർമൽ ഫൂട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സാധാ മെഷീൻ പോലെയല്ല ഇതിൻ്റെ നമ്മൾ ഈ പ്രസർ ഫുട്ട് പൊക്കുന്നത് നമ്മുടെ മുട്ട് വെച്ചിട്ട് ഈ ഭാഗത്തായിട്ടാണ്. ഇതിങ്ങനെ ആക്കുമ്പോഴാണ് നമ്മളിവിടെ പൊങ്ങുന്നത്. പിന്നെ നമുക്കത് പെർമനൻ്റായിട്ട് കുറച്ച് നേരത്തേക്കൊക്കെ പൊക്കി വെക്കണമെങ്കിൽ ഇവിടെ ഒരു ലിവർ ഉണ്ട്. ഇതിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊങ്ങിയിരിക്കും. ഇതിങ്ങനെ താത്തിയിട്ടുണ്ടെങ്കിൽ താഴും. നമുക്കിങ്ങനെ അതിങ്ങനെ പൊക്കി വയ്ക്കാൻ പറ്റും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തെല്ലാം
ഈ പെഡലാണ് യൂസ് ചെയ്യുന്നത്. അത് മുട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നോർമൽ മെഷീൻ പോലെ തന്നെ ഇതിൽ ഫ്രണ്ടിലോട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ആയിക്കോളും. ബാക്കോട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നൂല് കട്ട് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്താൽ സാധാ പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ബാക്കോട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂല് കട്ടാവും. പിന്നെ ഇതിൻ്റെ ബോബിൻ കേസ് മാറ്റുന്നത് ഇവിടെയാണ്. നമ്മൾ താഴേക്കോട് ഇട്ടാൽ മതി. എപ്പോഴും ഇങ്ങനെ മുകളിൽ ഓപ്പൺ ചെയ്യണമെന്നില്ല. ഈ ഭാഗത്താണ് ബോബിൻ കിടക്കുന്നത്. നമ്മളിത് എപ്പോഴും ഈ തന്തവിരലിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് വേണം ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാൻ. ഇതുപോലെ ഒരു കട്ടിങ് ഉണ്ടാവും കേട്ടോ ഈ പവർ മെഷീൻ്റെ ബോബിൻ്റെ ബാക്കിയെല്ലാം സെയിം പോലെ തന്നെയാണ്. നമ്മൾ ഇടുന്ന ടൈമിൽ ഇതുപോലെ തന്നെ ആ ഒരു കട്ടിങ് മുകൾ ഭാഗത്ത് വരാൻ ശ്രദ്ധിച്ചാൽ മതി. അത് സാധാ ഇടുന്ന പോലെ തന്നെ ഇട്ടിട്ട് അതുപോലെ ടിക്കുന്ന ഒരു ഒച്ച കേൾക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇനി ഇതിൻ്റെ ത്രെഡ് എങ്ങനെയാണ് കോർക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്പൂളോട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൽ നമ്മൾ മസ്റ്റായിട്ട് കോർക്കണം കേട്ടോ. ഫസ്റ്റ് അതിലാണ് കോർക്കേണ്ടത്. അതിൽ കോർത്തില്ലെങ്കിൽ നമുക്ക് ആ ട്രിം ചെയ്യുന്ന സമയത്തൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. ആ ത്രെഡ് അങ്ങനെ വന്നിട്ട് ഇതിൽ ഈ ഒരു ഹോളിക്കോഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് തിരിച്ച് ഈ ഹോളിക്കോഡ് ഇങ്ങോട്ട് എടുക്കുക. അവിടെ നിന്ന് തിരിച്ച് ഈ മൂന്നാമത്തെ ഹോളിക്കോഡ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലിട്ട് കൊടുക്കുക. ആ വീലിൻ്റെ ഉള്ളിൽ കൂടെ കറക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. അത് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ ഈ താഴത്തെ ഈ ഹോളിക്കോഡ് ഇടാം. പിന്നെ അതിങ്ങനെ ഈ ഒരു ഇതിൽ കൂടെ കറക്കി ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണം. അതിൽ ശേഷം ഈ ഒരു കട്ടിങ് കൂടെ എടുക്കുക. ഇതിലെടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇടണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ മസ്റ്റായിട്ട് ഇടണം. ഇതെല്ലാം കറക്റ്റായിട്ട് ഇട്ടാലാണ് കേട്ടോ നമുക്ക് പറ്റുള്ളൂ. അതിലിട്ടതിന് ശേഷം ഈ ഒരു ഇതിലിടുക. പിന്നെ താഴെയുള്ള ഈ പോർഷൻ കണ്ടോ അതിലിട്ട് കൊടുക്കണം. എന്നിട്ട് നൂലിൽ കോർത്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് അത് ഒരു വട്ടം കൂടി ഒന്ന് കാണിക്കാം. ഇതുപോലെ ബാക്ക് സൈഡിൽ കൂടെ വേണം ഫസ്റ്റ് കോർക്കാൻ. പിന്നെ ഇത് ഈ ഫ്രണ്ടിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഹോളിൽ കൂടെ ബാക്കിൽ കൂടെ വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് ഇങ്ങനെ സിക്സാഗ് പോലെ വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഈ ഹോളിൽ കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ഇതിൽ കൂടെ ചുറ്റി താഴെ ഭാഗത്തിൽ കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ഹോളിൽ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ ചുറ്റി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഇപ്പുറത്തോട്ടും കൂടി എടുക്കുക. അതായത് ഇതിൻ്റെ ഇടയ്ക്കേ കൂടെ വരണം. നമ്മൾ നൂല് വലിച്ച് കഴിയുമ്പോൾ എപ്പോഴും ഇതിങ്ങനെ അനങ്ങണം. എന്നാലാണ് നമുക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ നൂലിട്ടത് ശരിയായിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും സ്റ്റിച്ച് കറക്റ്റായിട്ട് കിട്ടില്ല. അതിന് ശേഷം ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഈ ഗ്യാപ്പിൽ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഹോളിൽ കൂടെ ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ തന്നെ നമ്മൾ നൂലൊരിക്കുമ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതും ഇങ്ങനെ കിടന്നിട്ട് അനങ്ങിയാലാണ് നമുക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് വരുള്ളൂ. കണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിൽ നൂലിട്ടാൽ മാത്രമാണ് നമുക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ ഈ ഗ്യാപ്പിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഈ ഗ്യാപ്പിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കയറ്റി കൊടുക്കുക. നൂലിതിൽ കോർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ബോബിൻ ഇട്ട് കൊടുക്കണമെങ്കിലും ഈ സ്പൂളിലാണ് അത് ഇട്ട് കൊടുക്കേണ്ടത്. അതും ബാക്ക് സൈഡിൽ കൂടെ തന്നെ കോർത്ത് കൊടുക്കണം. അതിനും ഈ ഹോളിക്കോഡ് ഇട്ടിട്ട് ഇതിൽ ചുറ്റുമെന്ന് വരെ ഈ ഹോളിക്കോഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ബോബിൻ ഒരെണ്ണം ഇട്ടിട്ട് അതിലിങ്ങനെ നൂല് ചുറ്റി കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ടൈറ്റായിട്ട് ചുറ്റിയിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വയ്ക്കുക. ഇത് നിറഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ തന്നെ ഓപ്പൺ ആയിക്കോളും. അപ്പോൾ നമുക്ക് താഴത്ത് തീർന്ന് കഴിയുമ്പോൾ ബോബിൻ അതെടുത്ത് ഇവിടെ ഇട്ടിട്ട് ഇത് അവിടെ ഇട്ട് കൊടുത്താൽ മതി. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഈ നൂല് കൊടുക്കുന്ന മാത്രമാണ് ഇച്ചിരി ടഫായിട്ടുള്ളത്. 1-2 വട്ടം ചെയ്ത് കഴിയുമ്പോൾ ഈസി ആവും. പിന്നെ നമുക്ക് എപ്പോഴും കോർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് നൂല് തീരാറാവുമ്പോൾ എന്ത് ചെയ്താൽ മതി, വേറൊരു സ്പൂൾ ഇട്ടിട്ട് അത് ഇവിടെ കെട്ടിക്കൊടുത്താൽ മതി. ആ നൂല് ഇതിനോട് ചേർത്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴെ നമുക്ക് വലിച്ചെടുക്കാം. അപ്പോൾ താഴെ സൂചിയുടെ ഭാഗത്ത് മാത്രം വരുമ്പോൾ നമുക്കൊന്ന് കോർത്ത് കൊടുത്താൽ മതി.
ഇത് നൂല് കെട്ടിടാനുള്ളതാണ്. ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ എൻഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കെട്ടി വീണോളും. ഇത് 2.5 ഇട്ടിട്ടാണ് നമ്മൾ നോർമലി വർക്ക് ചെയ്യാറ്. ഇതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും കേട്ടോ, ഞാൻ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യാം. അതുപോലെ ഞാൻ ഇത് മേടിച്ചപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് 25,500 ആയിരുന്നു. ഒരു 1 മന്തിൻ്റെ താഴെ ആയിട്ടുള്ളൂ ഞാൻ മേടിച്ചിട്ട്. യൂസ് ചെയ്തിട്ട് അടിപൊളി മെഷീനാണ്, പവർ മെഷീൻ. നല്ല യൂസ്ഫുള്ളാണ്, ഒരു കംപ്ലയിൻറ്റ് ഇതിന് വരാറില്ല. പിന്നെ നമുക്ക് ഒറ്റ സ്റ്റിച്ചായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് നമുക്കിങ്ങനെ ഒറ്റ സ്റ്റിച്ചായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. ഇതാണ് ഇതിൻ്റെ ടെൻഷൻ. ഇതൊക്കെ കറക്റ്റായിരിക്കും നമ്മൾ മേടിക്കുമ്പോൾ. പിന്നെ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ടേബിൾ ടോപ്പ് മെഷീനാണോ ജാക്കാണോ ബെറ്റർ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ യൂസ് അനുസരിച്ചിട്ടിരിക്കും ഇത്. രണ്ടിനും ബെനിഫിറ്റ്സും ഉണ്ട്, രണ്ടിനും അതിൻ്റെ ഡിമെറിറ്റ്സും ഉണ്ട്. ടേബിൾ ടോപ്പ് മെഷീനിൽ നമുക്ക് സിക്സാഗ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എംബ്രോയ്ഡറി, സ്റ്റിച്ച്, ലോക്കിങ് ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് പവർ മെഷീനിൽ നമുക്ക് സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എത്ര കട്ടിയുള്ളതും എത്ര സ്പീഡിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. 5,000 വരെ നമുക്ക് സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ടേബിൾ ടോപ്പ് മെഷീനിൽ നമുക്കൊരു 2,000 ബിലോ മാത്രമേ സ്പീഡ് ഉണ്ടാവുള്ളൂ. നമുക്ക് വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ടേബിൾ ടോപ്പ് ഓക്കെ ആണ്. ഒരു പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്, കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിലൊക്കെ ഒരിക്കലും ടേബിൾ ടോപ്പ് നമുക്ക് പറ്റില്ല. നമുക്കത് ഭയങ്കര ടൈം കൂടുതലെടുക്കും. അതിനൊക്കെ പവർ മെഷീൻ തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മുടെ യൂസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് മെഷീനാണ് മേടിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതുപോലെ ടേബിൾ ടോപ്പ് മെഷീന് നമുക്ക് കുറച്ച് സ്പേസ് മാത്രം മതി, അതിനൊരു ടേബിളൊന്നും ഉണ്ടാവില്ല. ഇതിന് നമുക്ക് ടേബിളോട് കൂടിയാണ് വരുന്നത്. എത്ര വലിയ തുണിയൊക്കെ ഇട്ടിട്ട് സുഖമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ടേബിൾ ടോപ്പ് നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് എടുക്കാം, പക്ഷേ ഇത് നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് എടുക്കാനൊക്കെ പാടായിരിക്കും. ഈ ഒരു മെഷീൻ്റെ ഈ ഭാഗം തന്നെ ഒരു 30 കിലോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ജാക്കിൻ്റെയാണ്, പല കമ്പനികളുടെയും ഉണ്ട്. ഞാൻ ജാക്കിൻ്റെ യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് ഇതിൻ്റെ മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ള കമ്പനീസിൻ്റെയും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു. അതിൻ്റെ എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകൾ കൂടുതലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത്യാവശ്യം ഒരു ആവറേജ് റേറ്റിൽ പറ്റിയ ഒരു മെഷീൻ ജാക്കിൻ്റെ തന്നെയാണ്. ഈ ഒരു മെഷീന് മാർക്കറ്റിൽ അത്യാവശ്യം 27-28 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കിട്ടിയതാണ് ഈ ഒരു റേറ്റിൽ. 25,500 പുതിയ ഫ്രഷ് പീസ് തന്നെയായിരുന്നു. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.